ഹലോ, നിങ്ങൾക്ക് പനി വരാറുണ്ടോ? പനി, ജലദോഷം, മൂക്കടപ്പ്, ചുമ, കഫക്കെട്ട് ഇതൊക്കെ നമുക്ക് വർഷത്തിലൊരിക്കൽ വരുവാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് അതിനെ കൂട്ടാൻ വരെ സഹായിക്കും. അതുകൊണ്ട് വർഷം അത് ഒരേ ഒരു വട്ടം വരുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇത് വർഷം തോറും നമുക്ക് ത്രൂ ഔട്ട് ദ ഇയർ നമുക്കിത് നിലനിൽക്കുകയാണെങ്കിൽ ലൈക്ക് 3-4 വട്ടം മൂക്കടപ്പ്, ജലദോഷം, കഫക്കെട്ട്, ചുമ, പനി ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ അതത്ര നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്കിങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ കുഞ്ഞു കുട്ടികളാണെങ്കിലും ശരി, വലിയവരാണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതായത് ഒരു 300-400 ml വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, ഒരു 4-5 തുളസി ഇല, ഇത്ര ഇട്ട് നല്ല രീതിയിൽ അതിനൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് അതിനെ ആറാൻ വെക്കുക. ഒന്ന് കൂൾ ഡൗൺ ആയതിനു ശേഷം ആ ഗ്ലാസ്സിലോട്ട്, ആ വെള്ളത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ തേൻ ആഡ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് രാവിലെ കുടിക്കുക. ഓക്കെ, ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അതായത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തുളസിയില, തേൻ, ഇതിനെല്ലാത്തിനും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ഉള്ളിലുള്ള കഫത്തിനെ പുറത്തിറക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് നോക്കൂ. ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആയുർവേദമാണ്. അതുകൊണ്ട് മിനിമം 1 മന്ത് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. ഓക്കെ, റിസൾട്ട് കിട്ടിയതിന് ശേഷം എന്നെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ശരി, ഞങ്ങൾ